നുള്ള മുട്ട ഞാൻ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴേ നമുക്ക് മുട്ട അത് പൊളിച്ചെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 2 പച്ചമുളക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് 1 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ സവാള വഴറ്റുമ്പോൾ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സവാള വഴന്ന് കിട്ടും. ഇനി നന്നായിട്ട് വഴന്ന് കിട്ടും വരെ നമുക്ക് ഇതിലോട്ട് നമുക്ക് 1 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പേസ്റ്റ് ആക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുന്നതായിരിക്കും നല്ലത്. സ്വല്പം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. ഇപ്പം എരിവ് കൂടുതലുള്ളവർ വേണ്ടുന്നവർക്ക് മുളക് പൊടി ഇച്ചിരി കൂടുതലിടണം. 1 സ്പൂൺ മല്ലിപ്പൊടി, മസാലപ്പൊടി. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലോട്ട് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് തിളപ്പിച്ച വെള്ളമാണ് ഇത് ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. നമ്മൾ ഉള്ളി വഴറ്റാൻ നേരം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പാത്രം അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. അന്നേരം അരപ്പൊക്കെ നന്നായിട്ട് ഇതിലോട്ട് പിടിക്കും. വെച്ച് ചൂടാക്കി അതിലോട്ട് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ മുട്ടയൊന്ന് ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് മുട്ട ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് വച്ച് നോക്കണം. അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.